മുത്തപ്പൻ തെയ്യം ഉറഞ്ഞാടുന്നേ കളിയാട്ടം തീരുമുണ്ടേ പറശ്ശിനി കടവിലെ മുത്തപ്പൻ ചരിതങ്ങൾ കേട്ടുകൊള്ളുക. ആനയുണ്ട്, അമ്പാരിയുണ്ട്, പത്താരം നിറയെ നെല്ലുണ്ട്, വാങ്ങിക്കാടുണ്ട്, പൊന്നുണ്ട്, പണമുണ്ട്, സന്തോഷം മാത്രമാ മനക്കലില്ല. ഉണ്ണി പിറക്കാത്ത ദുഃഖത്തിൽ കഴിയുന്നു ശിവഭക്തരാം തമ്പ്രാനും തമ്പ്രാട്ടിയും. രാവിച്ചയത്തിൽ ശിവദർശനേ സ്വപ്നെ തമ്പ്രാട്ടി ഉണർന്നു പുലരിയായി. കോഴിമാരൊത്തു നീരാടാൻ യാത്രയായി ആ പൊൻപുലരിൽ കുളിക്കടവിൽ തേജസാജ്വലിക്കും ഒരു പൈതൽ ശിവദേവൻ നൽകിയ വിധിയല്ലയോ മനക്കലം സന്തോഷം അലതല്ലി. ഉണ്ണി വളർന്നു ബാലനായി കൗമാരം പടിവാതിൽ എത്തി നിന്നു. മാറുന്നു ഭാവങ്ങൾ രീതികൾ ഉണ്ണിക്കു കൂട്ടുകാരടിയാളന്മാർ. കടവിനക്കരെ പറച്ചിയൂരിൽ അടിയാളത്തില്ലേ കൂട്ടുകൂടി. തോട്ടിൽ ചൂണ്ടയിട്ടു കാട്ടിൽ നായാടി കല്ലുമോന്തി മാംസം കഴിച്ചിടുന്നു. ഇല്ലം കുടിച്ചിടുമല്ലോ ഗോവിന്ദയാകുന്നു തമ്പ്രാട്ടി. ഉണ്ണിയെ മച്ചിൽ ബന്ധിക്കുന്നു ജലപാനം നൽകില്ല പൊന്നുണ്ണി. ഉരുത്തക്കേടുകൾ വേറെയായി അല്പം കഴിഞ്ഞപ്പോൾ അമ്മ തന്മാനസം സ്നേഹമായി പിന്നെ വാത്സല്യമായി. മനക്കര മച്ചിന്നെ എത്തിയ അമ്മ കടപ്പുരവാതിൽ തുറന്നു നോക്കി. ആകെ സ്തംഭിച്ചു തമ്പ്രാട്ടി. ഉണ്ണി വളർന്ന് മച്ചുക്കകത്ത് അലറിയിടുന്നു. കരയും മുഖവും കാണാനില്ല. പരിഭ്രമിച്ചോടി തമ്പ്രാട്ടി പടിപ്പുരവാതിൽക്കലെത്തി നിന്നു. മനക്കരെ വച്ചും തകർത്തുണ്ണി വെറും ദൈവമായി മാറി. മനക്ക് മുകളിലെ തലയിൽ സ്വരിച്ചു കണ്ടെത്തിക്കോളം. ഭയന്നൊര തമ്പ്രാട്ടി നോക്കാനാവാതെ കൈകൾ കൂപ്പി നിന്നു. അലറുന്ന ഉണ്ണി അമ്മയോടു ചൊല്ലി മനുഷ്യനു ജാതിയൊന്നാണ്. അടിയാളപ്പറയത്തു ദൈവമാകും ഞാൻ മുത്തപ്പൻ ദൈവമായി നിറഞ്ഞാടും. ദൈവമായാലും അമ്മയ്ക്കു നീ ഉണ്ണി. ഈ അഗ്നിഗോളത്താൽ ഉണ്ണി നിൻ മുഖം ഒന്നു കാണാനില്ല. കണ്ണുകൾ മൂടി മുത്തപ്പനായി നീ ദർശനം നൽകൂ പറശ്ശിനി കടവിൽ. അന്നു തൊട്ടിന്നോളം പറശ്ശിനി കടവിൽ അനുഗ്രഹിച്ചിടും